സ്റ്റേ ആണ് നമ്മൾ ഗ്രഹൻ വില്ലേജിലെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരു വില്ലേജാണ്, ഗ്രഹൻ വില്ലേജാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ട്രക്ക് ചെയ്ത് പോയാൽ ഒരു വാട്ടർഫോൾ ഉണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് ഏകദേശം നമ്മളിപ്പോൾ ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് വില്ലേജും കാര്യങ്ങളും കാണാനുണ്ട്, പിന്നെ ആ വാട്ടർഫോളും കാണാനുണ്ട്. എന്നിട്ട് വേണം തിരിച്ച് വരാൻ. നമ്മൾ പോവാണ്. അതെ ഗൈസ്, നമ്മളിപ്പോൾ അവിടെ ആട്ടോ നമ്മൾ നിന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഫുള്ള് ഇങ്ങനെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതേതാ വില്ലേജ് ഹോം സ്റ്റേ റൂം റെസ്റ്റോറൻറ്റ്. ഇത് ദിഹാരി അങ്ങനെ ഇങ്ങനെ ഓരോ ഹോം സ്റ്റേൻ്റെ കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ അങ്ങോട്ട് ഫുള്ള് വില്ലേജ് ആട്ടോ, വില്ലേജ് ഓഫ് വില്ലേജസ്. എല്ലാത്തിലും വൈഫൈ ഉണ്ട്. കാരണം അവിടെ നെറ്റ് പറഞ്ഞ സാധനമില്ല, അതിനുകൊണ്ട് എല്ലാവരും വൈഫൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൈഫൈക്ക് എക്സ്ട്രാ ചാർജും കൊടുക്കേണ്ടി വരും. ഓക്കെ, വില്ലേജിനുള്ളിൽ കൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വൈക്കോലാണോ പശു കൊടുക്കുന്ന വൈക്കോലാന്ന് തോന്നുന്നു. ഓക്കെ, ബാക്കിലതാ മഞ്ഞുമലയും. വരുന്നവർക്ക് ഫുൾ ഹോം സ്റ്റേൻ്റെ ബോർഡുകളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഗണേശ്യാംസ് ഹോം സ്റ്റേ, സൺറൈസ് ഹോം സ്റ്റേ. വരുന്നവർക്ക് ഫുൾ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. ദീദി വാട്ടർഫോൾ. ओके, कितना दूर? 1 घंटे. ओके, थैंक यू. ओके गाइस, ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂറോളം ഉണ്ടെന്നാണ് പറയുന്നത് വാട്ടർഫോളിലേക്ക്. നമ്മൾ ഹോം സ്റ്റേയിലേക്ക് എത്താൻ വേണ്ടി ഏകദേശം 3 മണിക്കൂറോളം ട്രക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഹോം സ്റ്റേയിൽ അവിടെ എത്തിയത്. 3.5 മണിക്കൂറോളം ട്രക്ക് ചെയ്തിട്ടാണ് ഹോം സ്റ്റേയിൽ എത്തിയത്. നമ്മൾ ഹോം സ്റ്റേൻ്റെ അവിടെ നിന്ന് ഏകദേശം 1 മണിക്കൂറോളം ട്രക്ക് ചെയ്ത് പോയാൽ വാട്ടർഫോൾ എത്തും. അപ്പോൾ വാട്ടർഫോളിലേക്ക് നടക്കുകയാണ്. അല്ലാണ്ട് നമ്മൾ വാട്ടർഫോൾ കാണാൻ പോയാൽ 3 മണിക്കൂർ ട്രക്ക് ചെയ്ത് വെറുതെ പോകും. നമ്മൾ ഹോം സ്റ്റേയിൽ മാത്രം നിൽക്കാൻ വേണ്ടി വന്ന പോലെ പോകും. അപ്പോൾ അതിനോട് നമ്മൾ നടക്കുകയാണ് ഗൈസ്. ഇപ്പോൾ വില്ലേജ് കഴിഞ്ഞ് ഇതാ ഈ വഴിക്കാണ് നമ്മൾ വന്നത്. ഇപ്പോൾ വില്ലേജ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നടന്നുകൊടുക്കുകയാണ്. ഇപ്പോൾ ഫുള്ള് നമ്മൾ കയറി ട്രക്ക് ചെയ്ത് വന്ന പോലെ തന്നെ വിജനമായ വഴി, ചെറിയ ചെറിയ വഴികളായിട്ട് പോവുകയാണ്. ഇതും കൂടെ പോയി വേറൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജും കൂടെ കഴിഞ്ഞിട്ടാണ് വാട്ടർഫോൾ വരുന്നത്. അപ്പോൾ ആ വില്ലേജ് ഇതിലും അടിപൊളിയാണെന്ന് പറഞ്ഞത്. ചെറിയൊരു വില്ലേജ് ഫുള്ള് എന്താ അടിപൊളിയാണെന്ന് പറഞ്ഞത്. എന്തായാലും പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വാട്ടർഫോളാണ് നമ്മളെ ഡെസ്റ്റിനേഷൻ. പോകുന്നവർക്ക് എന്തായാലും വില്ലേജ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഗൈസ് നമ്മളിപ്പോൾ നടന്നിട്ട് ഏകദേശം ഒരു ചെറിയൊരു വാട്ടർഫോൾ നടത്തിയിട്ടുണ്ട്. ഇതല്ല മെയിൻ വാട്ടർഫോൾ, ചെറിയൊരു വാട്ടർഫോളാണ്. വാട്ടർഫോൾ എന്ന് പറയാൻ കഴിയില്ല, വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലം. ഓക്കെ, അരുവിയല്ല അതിലും കൂടുതൽ. അപ്പോൾ നമ്മൾ ചെറിയൊരു വാട്ടർഫോൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴി പോയിട്ടാണ് തോന്നുന്നത് പോകേണ്ടത്. കറക്റ്റ് അറിയില്ല, നമ്മൾക്ക് ആദ്യമായിട്ട് അല്ല ഈ വഴിക്ക് വരുന്നത്. കാരണം ചോദിക്കാന്ന് വെച്ചാൽ അതിനാരും കാണുന്നുമില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും പോയേക്കാം. നമ്മൾ ഈ കാട്ടിൽ കൂടെ ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ കുത്തനുള്ള കയറ്റം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചോദിച്ച ടൈമിൽ കുത്തനുള്ള കയറ്റം കയറാണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണെന്ന് തോന്നുന്നത്. കണ്ടില്ലേ, പാറകളൊക്കെ വെച്ചിട്ട് വെച്ചതല്ല, ആദ്യമുള്ള കേട്ടോ, ആരും വെച്ചതൊന്നുമല്ല, സോറി. നല്ല കിടപ്പുണ്ട് ഗൈസ്. ഇപ്പോൾ കുത്തനുള്ള കയറ്റം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അരമണിക്കൂറുണ്ട് എത്തുമെന്ന് വിചാരിക്കുന്നത്, അറിയില്ല. നമ്മളൊക്കെ ആദ്യമായിട്ട് ഈ വഴിക്ക് പോകുന്നത്. ഞാനും നമ്മൾ 3 പേരും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ചോദിക്കുകയാണെങ്കിൽ ആരും ഇല്ല ഈ വഴിക്ക്. ഇപ്പോൾ അത് നമ്മൾ 3 പേര് മാത്രമേ ഉള്ളൂ. ശ്വാസം കിട്ടുന്നില്ല ഗൈസ്. എൻ്റെ കൂടെയുള്ള 2 പേരാണ് ഗൈസ് പോകുന്നത്. നമുക്ക് ആ വഴി ഇങ്ങനെ കയറി പോകണം.
ഗൈസ് അപ്പോൾ ഇതാണ് നമ്മളെ വാട്ടർഫോള്. നമ്മൾ 1 മണിക്കൂർ എടുത്തിട്ടില്ല, 45 മിനിറ്റ് അങ്ങനെ എടുത്തിട്ടുള്ളൂ. നമ്മളിനി തിരിച്ചു പോവാണ് ഗൈസ്, തിരിച്ചു പോവാണ്. നമ്മളതാ വന്ന വഴിയാട്ടിത്. ഈ വഴി ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. നമ്മളങ്ങനെ ഏകദേശം 45 മിനിറ്റോളം ട്രക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വാട്ടർഫോൾ എത്തിയിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ വാട്ടർഫോൾ, ഡെസ്റ്റിനേഷൻ വാട്ടർഫോൾ ഇതാണ്. പിന്നെ മുകളിലേക്ക് പറഞ്ഞ സംഭവം ഉണ്ട് തോന്നുന്നു, ഒരു വഴി കാണുന്നുണ്ട്. ആ വഴിക്ക് ഇങ്ങനെ പോയാൽ എന്തോ ഉണ്ട്. ടൈമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ കുറച്ച് നേരം നിന്നിട്ട് തിരിച്ചു പോകും. ഇപ്പോൾ ടൈം ഏകദേശം 7:45 ആയിട്ടുണ്ട്. നമുക്കൊരു 8:30 ഇറങ്ങണം എന്നാണ് പറഞ്ഞത് ഇവിടെ നിന്ന്, റൂമിൽ നിന്ന്. നമ്മൾ തിരിച്ച് പോകാം. ഇതൊക്കെ വന്ന വഴിയാട്ടോ. ഇതൊക്കെ ഇനി ഫുള്ള് തിരിച്ച് കയറണം. ഇനി 1 മണിക്കൂർ വേണ്ട, 45 മിനിറ്റോളം തിരിച്ചിറങ്ങണം. നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. നമുക്കിനി 2:30-2:30 മണാലിക്ക് റിട്ടേൺ ബസ്സുള്ളത്. അപ്പം ഇവിടെ ടോട്ടൽ 8 പേർക്കും കൂടെ 1300 1350 രൂപയാണ് ടോട്ടൽ ആയത് 8 പേർക്കും കൂടെ. റൂം റെൻറ്റ് 800, പിന്നെ ഫുഡ് ഓരോരുത്തർ കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു 1350 8 പേർക്ക് കേട്ടോ. അപ്പോൾ വലിയൊരു റേറ്റ് വരുന്നില്ല ഒരാളെ കണക്ക് നോക്കുകയാണെങ്കിൽ. അപ്പം ഇനി തിരിച്ചിറങ്ങാണ്. ഫുള്ള് ബാഗെല്ലാം പാക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാം. തിരിച്ചിനി ഏകദേശം 4 മണിക്കൂറോളം ഇറങ്ങാണ്ട്. 2 മണിക്ക് ബസ്സും ഉണ്ട്. 2 മണി 2:30 ബസ്സാണെന്നാണ് പറഞ്ഞത്. മണാലിക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട്. അപ്പോൾ പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. നമ്മൾ ഇന്നലെ നിന്ന ഹോം സ്റ്റേ ആണിത്. നമസ്തേ ഹോം സ്റ്റേ. ഒരാൾക്ക് 100 രൂപ വെച്ച് ഇവിടെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഫുഡിന് വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം വേറെ കാര്യം. ഓക്കെ, Neymar. Bye. ഇപ്പോൾ വീണ്ടും നമ്മുടെ ട്രക്കിംഗ്. ക്യാ ഗൈസ്, മണാലി പൂതി ഉണ്ടായിട്ട് അങ്ങനെ ചോദിച്ചേ. आपका नाम क्या है? नाम എന്നോട് ചോദിച്ചതിന്. ഗൈസ്, അതുകൂടി പോയ ജിപ്പിട്ടൂലടാ. Guys,
അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വണ്ടി എടുത്ത് വരികയാണെങ്കിൽ ഇവിടെ നേരെ വണ്ടി വരും കേട്ടോ. ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററോളം നിങ്ങൾ ട്രക്ക് ചെയ്ത് പോയാൽ മതി ശരിക്കും വണ്ടി എടുത്ത് വരാനുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 5 കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് വരണം. മാക്സിമം വണ്ടി എടുത്ത് വരാമെന്നുള്ളവർ വണ്ടി എടുത്ത് വരിക. എല്ലാവരും ട്രക്കിങ് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ട്രക്ക് ചെയ്ത് വരിക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മളിതാ ബാക്കി നടക്കുകയാണ്. കൂട്ടത്തിലുള്ളവർ ബാക്കി മുന്നിൽ പോയിട്ടുണ്ട്, ഞാനാണ് ഏറ്റവും ബാക്കിൽ. ഗൈസ് നടക്കട്ടെ. ഗൈസ് നമ്മുടെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രഹനിൽ ട്രക്കിങ് ഇതാ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ അവസാനിച്ചിട്ടുണ്ട്. നേരെ പോയി ഫുഡ് കഴിക്കണം. അതായത് വിശപ്പുണ്ട്, ഭയങ്കര വിശപ്പാ, ഒന്നും പറയാമല്ലോ. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി നേരെ മണാലിക്ക് പോകണം. വണ്ടി ഓക്കെ. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ മണാലിക്ക് പോകണം. മണാലി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് മണാലിക്ക് ബസ്സുണ്ട്, HRTCൻ്റെ ബസ്സുണ്ട്. ഫുഡ് കഴിക്കാൻ എന്തൊക്കെ ആവുന്നുണ്ട് ഗൈസ്, ഫുഡ് കഴിക്കണ്ടേ. ഇനി ഞാൻ പോയി ഫുഡ് കഴിച്ചാലേ.